എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ ഈ അവസ്ഥയിൽ എൻ്റെ അടുക്കലേക്ക് വന്ന് എന്നെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ എനിക്ക് ആരുമില്ല, ഒരു മനുഷ്യനും എന്നെ സഹായിക്കുവാനില്ല, ദൈവം പോലും എന്നിൽ നിന്ന് അകന്നിരിക്കുകയാണ്. ശരാശരി ഒരു മനുഷ്യന്റെ ഹൃദയത്തിലെ വേദനയാണ് ഈ കേട്ട വാക്കുകൾ. എന്താണത്? എനിക്ക് ആരുമില്ല, എന്നെ സഹായിപ്പാനും ആരുമില്ല, ദൈവം പോലും എന്നിൽ നിന്ന് അകന്നു മാറി ഇരിക്കുന്നു. ഇത് പറയുവാൻ അവനെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്തെന്ന് ചോദിച്ചാൽ, അവൻ സമൂഹത്തിൽ ഉന്നത നിലയിൽ വസിക്കുന്നവരെ നോക്കിയിട്ട് അവന്റെ ജീവിതത്തെ വിലയിരുത്തുകയാണ്. എന്താണ്? അവർ അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്, അവരെ സഹായിപ്പാൻ ആളുണ്ട്, അവരോട് കൂടെ എപ്പോഴും സഹായികളും ഉപകാരികളും ഉണ്ട്, അവർക്കൊരു ആവശ്യം വന്നാൽ അവർക്ക് താങ്ങുവാൻ, അവരെ താങ്ങുവാൻ അവർക്ക് ആളുണ്ട്, ദൈവവും അവർക്ക് തുണയായിരിക്കുന്നു. എന്നാൽ ഇതൊന്നും എന്റെ ജീവിതത്തിലില്ല, ഞാൻ ഏകനായിരിക്കുന്നു, എന്നെ സഹായിപ്പാൻ ആരുമില്ല. ഇങ്ങനെ ഭാരപ്പെടുന്ന ഒരു ജീവിതമാണ് നിന്റേതെങ്കിൽ, ഇങ്ങനെ ആശങ്കപ്പെടുന്ന ഒരു ഹൃദയമാണ് നിന്റേതെങ്കിൽ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയട്ടെ, നിനക്കാരുമില്ല എന്ന് ഇനി മേലിൽ നീ പറയരുത്. എന്തെന്നാൽ നിന്നെ സഹായിപ്പാൻ നിനക്കൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നല്ല ഒരു ദിനം കൂടി കാണുവാൻ കർത്താവ് നമ്മെ സഹായിച്ചല്ലോ, ആ ദൈവത്തിന് നന്ദി കരേറ്റുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഇന്നത്തെ പകൽക്കാലത്തെ ചിന്തയ്ക്ക് ആധാരമായി മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 28-ാമത്തെ വാക്യം വായിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവേൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ആമേൻ. പ്രാരംഭമായി നാം കേട്ടതുപോലെ ഒരു സാധാരണ മനുഷ്യനെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു ചിന്തയാണ്. അതായത് ഒരു സാധാരണക്കാരന്റെ ഹൃദയത്തെ കീറിമുറിക്കുന്ന ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചില സങ്കല്പങ്ങളാണ് ഇവിടെ പ്രാരംഭമായി പറഞ്ഞു കേട്ടത്. എന്നെ സഹായിപ്പാൻ എനിക്ക് ആരുമില്ല, എനിക്ക് ആശ്വാസമായി ആരും എന്റെ അടുക്കലേക്ക് കടന്നു വരുന്നില്ല, എന്റെ ഈ അവസ്ഥയിൽ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കുവാനോ എനിക്കൊന്ന് കരം തന്ന് എന്നെ ഒന്ന് ഉയർത്തുവാനോ എനിക്ക് ആരുമില്ല, ഇതൊക്കെ ചെയ്തു തരുമെന്ന് കരുതുന്ന ദൈവം പോലും, ഈശ്വരൻ പോലും എന്നെ കൈവിട്ടിരിക്കുന്നു, എന്നെ സഹായിപ്പാൻ ഈശ്വരൻ പോലും കടന്നു വരുന്നില്ല. എന്ത് വേദനാജനകമായ ഹൃദയത്തിൽ നിന്നായിരിക്കും ഇങ്ങനെയുള്ള വാക്കുകൾ പുറപ്പെട്ടു വരുന്നത്? എത്രത്തോളം അവഗണിക്കപ്പെട്ട, എത്രത്തോളം ഒതുക്കപ്പെട്ട, എത്രത്തോളം നിരാലംബനായി തീർന്ന ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നായിരിക്കും ഈ വേദനാജനകമായ വാക്കുകൾ പുറത്തു വരുന്നത്? എന്നെ സഹായിപ്പാൻ എനിക്ക് ആരുമില്ല, എന്നെ ആശ്വസിപ്പിക്കുവാൻ എനിക്ക് ആരുമില്ല. ഈ ആരുമില്ല എന്നുള്ള വാക്ക് എത്രത്തോളം വേദനാജനകമാണെന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരും സഹായിപ്പാനില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കുവാനായി കഴിയും, ആരുമില്ല എന്നുള്ള ഈ വേദന. എന്നാൽ ആരുമില്ല എന്ന് നാം വേദനിക്കേണ്ടുന്ന ആവശ്യമുണ്ടോ? ദൈവത്തിന്റെ വചനം നാം വായിച്ച തിരുവചന ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ ഇപ്രകാരം പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം ലോകത്തായിരുന്ന സമയത്ത് തന്റെ മക്കളോട് വിളിച്ചു പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഒരു സാധാരണക്കാരൻ എന്നെ സഹായിപ്പാൻ ആരുമില്ല, ഈശ്വരൻ പോലുമില്ല എന്നുള്ള ആ സ്റ്റേറ്റ്മെന്റിൽ എത്തിച്ചേരുന്നത് എപ്പോഴാണെന്ന് അറിയാവോ? താൻ സമൂഹത്തിലുള്ള മറ്റുള്ളവരുമായി തന്നെ ഒന്ന് താരതമ്യപ്പെടുത്തും. സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന, അനുഗ്രഹങ്ങൾ പ്രാപിച്ച് ജീവിക്കുന്ന, സഹായിപ്പാൻ ആൾക്കാരുള്ള ബന്ധുജനങ്ങളുള്ളവരുമായി തന്നെ ഒന്ന് താരതമ്യപ്പെടുത്തും. ഇത് അവരോട് അസൂയ ഉള്ളത് കൊണ്ടല്ല കേട്ടോ, അവർ നല്ല നിലയിൽ ജീവിക്കുന്നത് കണ്ട് അസൂയ മുഴുത്തിട്ട് ഇവനിങ്ങനെ ചിന്തിക്കുന്നതല്ല. ഇവന്റെ സങ്കടകരമായ അവസ്ഥയിൽ അവൻ അതുമായി ഒന്ന് കമ്പയർ ചെയ്യുകയാണ്. അത് നോക്കിയിട്ട്, അവരുടെ നല്ല ജീവിതം നോക്കിയിട്ട് ഇവന് ദുഃഖമുണ്ടാകുകയാണ്. എന്താണ്? എനിക്ക് എന്നെ സഹായിപ്പാൻ അവരുടെ അടുക്കൽ കടന്നു വരുന്നത് പോലെ, അല്ലെങ്കിൽ അവരോട് കൂടെ ഉള്ളവരെ പോലെ ആരുമില്ലല്ലോ എന്നുള്ള ആ വേദനയിൽ നിന്നാണ് ഇത് പുറത്തു വരുന്നത്, അല്ലാതെ അസൂയയിൽ നിന്നല്ല. അങ്ങനെ ഭാരപ്പെടുന്ന പ്രിയ ദൈവജനമേ, ഈ അഖിലാണ്ടത്തെ മുഴുവൻ സൃഷ്ടിച്ച, ഈ ഭൂലോകത്തെ മുഴുവൻ ഉളവാക്കിയ, ഈ ലോകത്തിലുള്ള സകലത്തെയും സൃഷ്ടിച്ച്, മനുഷ്യനെയും ഈ ലോകത്തിൽ സൃഷ്ടിച്ചാക്കി വച്ചിരിക്കുന്ന സർവശക്തനായ ദൈവം മനുഷ്യാവതാരമെടുത്ത് ഈ ലോകത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ആ യേശു ക്രിസ്തു ആർക്കു വേണ്ടിയാണ് ഈ താണ ലോകത്തേക്ക് ഇറങ്ങി വന്നത്?
യേശുക്രിസ്തുവിന് ഒരു രാജാവായി ഈ ലോകത്തിൽ അവതരിക്കാമെന്നിരിക്കെ, ഒരു രാജകൊട്ടാരത്തിൽ പിറക്കാമെന്നിരിക്കെ, സമൂഹത്തിൽ ഉന്നതകരമായ രീതിയിൽ ജീവിക്കാമെന്നിരിക്കെ, യേശുക്രിസ്തു കടന്നു വന്നത് എവിടെയാണ്? ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായി പുൽത്തൊട്ടിയിൽ ജനനം. ശേഷം അവന്റെ ജീവിതത്തിൽ ഉടനീളം അവൻ സഞ്ചരിച്ച വഴികളൊന്ന് പരിശോധിച്ചു നോക്കിയേ, അവൻ ഇരുന്ന ഇടങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിയേ, അവൻ കിടന്ന കിടക്കയൊന്ന് പരിശോധിച്ചു നോക്കിയേ, അവൻ കൂട്ടുകൂടിയ വ്യക്തികളെ ഒന്ന് പരിശോധിച്ചു നോക്കിയേ, അവൻ സഹായിച്ച വ്യക്തി ജീവിതങ്ങളെ ഒന്ന് പരിശോധിച്ചു നോക്കിയേ, ഇവിടെ എല്ലായിടത്തും യേശു കർത്താവ് ഒരു സാധാരണക്കാരായവരുടെ അടുക്കലേക്കാണ് കടന്നു വന്നത് എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. ഒരു രാജാവായി കർത്താവിന് കടന്നു വരാമായിരുന്നു, പക്ഷേ എന്തുകൊണ്ട് ഒരു സാധാരണക്കാരനായി കർത്താവ് കടന്നു വന്നു? എന്തുകൊണ്ട് സാധാരണക്കാരോടുകൂടെ കർത്താവ് വസിച്ചു? എന്തുകൊണ്ട് സാധാരണക്കാരോടുകൂടെ കർത്താവ് ഇടപെട്ടു? അതിനുള്ള ഉത്തരമാണ് നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം. എന്താണ് നിങ്ങളുടെ ചോദ്യം? എന്നെ സഹായിപ്പാൻ എനിക്ക് ആരുമില്ല, ഒരു സാധാരണക്കാരനായ എന്നെ, മനുഷ്യരാരും സഹായിപ്പാനില്ലാത്ത എന്നെ സഹായിപ്പാൻ ഈശ്വരൻ പോലുമില്ല. എന്നാൽ ഇന്ന് പകൽക്കാലം വിളിച്ചു പറയട്ടെ, നമ്മുടെ സർവശക്തനായ ദൈവം മനുഷ്യാവതാരമെടുത്ത് ലോകത്തേക്ക് ഇറങ്ങി വന്നപ്പോ ആ യേശു ക്രിസ്തു ഇറങ്ങി വന്നത് നിന്റെ അടുക്കലേക്കാണ്. ഈ സാധാരണക്കാരനെന്ന് നീ പറയുന്ന, സഹായിപ്പാൻ ആരുമില്ലെന്ന് നീ പറയുന്ന, ആശ്വസിപ്പിക്കുവാൻ ആരുമില്ലെന്ന് നീ പറയുന്ന നിന്റെ അടുക്കലേക്കാണ്, നിന്നെ നേടുവാനാണ് കർത്താവായ യേശു ക്രിസ്തു കടന്നു വന്നത്. ആയതുകൊണ്ട് നീ ആരുമില്ല എന്ന് ഇനി മേലിൽ പറയരുത്. കാരണം നിനക്ക് ലോകത്തിൽ ചിലപ്പോൾ ആരും കാണത്തില്ല, നിന്റെ കണ്ണുകൊണ്ട് കാണുന്ന രീതിയിൽ സഹായികൾ നിനക്ക് കാണത്തില്ല, പക്ഷേ ഈ ലോകത്തെ മുഴുവൻ ഉണ്ടാക്കിയ യേശു കർത്താവ് നിന്റെ അടുക്കൽ നിനക്ക് സഹായമായി കടന്നു വന്നിട്ടുണ്ട്. നീ എവിടെ ആശ്രയമറ്റവനായി തീരുന്നുവോ, നീ എവിടെ തകർന്നു പോകുന്നുവെന്ന് തോന്നുന്നുവോ, നീ എവിടെ നിന്ദിക്കപ്പെടുന്നുവെന്ന് തോന്നുന്നുവോ, നീ എവിടെ പരാജയപ്പെടുന്നു എന്ന് തോന്നുന്നുവോ, അവിടെ എന്റെ യേശു കർത്താവ് ഇറങ്ങി വരുവാൻ തക്കവണ്ണം ഇടയായി തീരും. നിന്നെ ആരും സഹായിപ്പാനില്ല എന്ന് നിന്റെ ഹൃദയത്തിൽ ചിന്ത കടന്നു വരുമ്പോൾ എന്റെ യേശു കർത്താവ് കടന്നു വന്ന് നിന്നെ സഹായിപ്പാൻ തക്കവണ്ണം ഇടയായി. 38 വർഷം രോഗിയായി കിടന്ന ഒരു മനുഷ്യനെ കുറിച്ച് വേദപുസ്തകത്തിനകത്ത് പഠിപ്പിക്കുന്നുണ്ട്. 38 വർഷം ആരും സഹായിപ്പാനില്ലാതെ, ആരും ഒന്ന് ആശ്വസിപ്പിക്കുവാനില്ലാതെ, ആരും തന്റെ ഈ രോഗത്തിൽ നിന്ന് നിനക്ക് സൗഖ്യം കൊടുക്കുവാനില്ലാതെ, ആ കുളത്തിനകത്തേക്ക് ഒന്ന് എടുത്തിറക്കുവാനില്ലാതെ, ഇങ്ങനെ ആരുമില്ലാതെ ഹാലേലൂയ വിലപിച്ചു കിടന്ന ഒരു ഹാലേലൂയ രോഗിയായ മനുഷ്യൻ. ഇവന്റെ കാഴ്ചയ്ക്ക് ഇവൻ കാണുന്നുണ്ട്, സഹായിപ്പാനുള്ളവർ കടന്നു വരുന്നു, അവർ സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോകുന്നു. എന്നാൽ സമാധാനിപ്പിക്കുവാനോ ആശ്വസിപ്പിക്കുവാനോ സഹായിക്കുവാനോ ആളില്ലാത്ത ഞാനിതാ ഇവിടെ കിടക്കുന്നു. അതിന്റെ അവസാനം എന്താണെന്നൊന്ന് പരിശോധിച്ചു നോക്കിയേ. യേശു കർത്താവ് മറ്റെല്ലാവരെയും താണ്ടി ഈ ആരും സഹായിപ്പാനില്ലാത്തവന്റെ അടുക്കലേക്ക് കടന്നു വന്നു. കടന്നു വന്നിട്ട് അവൻ ആ കിടക്കയിൽ നിന്ന് സൗഖ്യം കൊടുത്ത് അവനെ എഴുന്നേൽപ്പിച്ച് വിടുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ആരും സഹായിപ്പാനില്ല എന്ന് നീ ഭാരപ്പെടുന്നുവോ, നീ ഇനി ചുറ്റുവട്ടത്തേക്ക് നോക്കിയത് മതി. സഹായികളെ നീ ചുറ്റുവട്ടത്ത് തിരഞ്ഞത് മതി. നീ ഉയരത്തിലേക്ക് കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുന്നു എങ്കിൽ സഹായം നിനക്ക് അവിടെ നിന്ന് കടന്നു വരും. നിന്നെ ആശ്വസിപ്പിക്കുവാൻ യേശു കർത്താവ് നിന്റെ അടുക്കലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഇടയായി തീരും. എന്തുകൊണ്ടാണ് നാം ഭാരപ്പെട്ടു പോകുന്നത്? നാം സഹായികളെ പലപ്പോഴും അന്വേഷിക്കുന്നത് നമ്മുടെ ഇടത്തും വലത്തും മുന്നിലും പിന്നിലുമൊക്കെയാണ്. നമ്മുടെ ബന്ധുജനങ്ങളെയും നമ്മുടെ കൂട്ടുകാരെയും നമ്മുടെ ചാർച്ചക്കാരെയും നാം സഹായികളായി തിരയുകയാണ്. ഇവരിൽ ആരെങ്കിലും എന്നെ സഹായിക്കുമോ എന്ന് നാം നോക്കുകയാണ്. എന്നാൽ ഇന്ന് തുടങ്ങി പ്രിയ സഹോദര, ആരും സഹായിപ്പാനില്ല എന്ന് നിനക്ക് ബോധ്യമായി കഴിഞ്ഞാൽ നീ കർത്താവിന്റെ മുഖത്തേക്ക് നോക്ക്, യേശു കർത്താവിന്റെ മുഖത്തേക്ക് നോക്ക്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കൽ കടന്നു വരുവീനെന്നല്ല ചെയ്ത ആ യേശു കർത്താവിന്റെ മുഖത്തേക്ക് നോക്ക്. അവൻ നിനക്ക് സഹായമായി നിന്റെ അടുക്കലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഒരു മനുഷ്യൻ നിന്നെ ആശ്വസിപ്പിക്കുന്നത് പോലെയല്ല കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കുന്നത്, ഒരു മനുഷ്യൻ നിന്നെ സഹായിക്കുന്നത് പോലെയല്ല കർത്താവ് നിന്നെ സഹായിക്കുന്നത്. നിന്റെ ഏത് അവസ്ഥയിലും നിന്നെ സഹായിപ്പാൻ കർത്താവ് സന്നദ്ധരായി നിൽപ്പുണ്ട്. ആരുമില്ല എന്ന് നിനക്ക് ഫീൽ ചെയ്യുമ്പോൾ നീ കർത്താവിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്ക്. ഒരു വേശ്യാ സ്ത്രീയെ കുറിച്ച് ദൈവത്തിന്റെ വചനത്തിനകത്ത് പഠിപ്പിക്കുക, അവൾ വേശ്യാവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ പിടിക്കപ്പെട്ടു. ഹാലേലൂയ, യേശു കർത്താവിന്റെ മുൻപിലേക്ക് പരീശന്മാരും ശാസ്ത്രിമാരും ന്യായം വിധിക്കുവാനായി ആ സ്ത്രീയെയും കൊണ്ട് കടന്നു വരികയാ. യേശു കർത്താവിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇപ്രകാരം പറഞ്ഞു, ഇങ്ങനെയുള്ള പാപത്തിൽ പിടിക്കുന്നവളെ കല്ലെറിഞ്ഞു കൊല്ലേണമെന്നുള്ളതാണ് ചട്ടം.
പ്രമാണം ഹല്ലേലൂയ നോക്കിയേ അവളെ സഹായിപ്പാൻ ഒരു മനുഷ്യനും ആ കൂട്ടത്തിലില്ല അവളുടെ സാഹചര്യം കൊണ്ട് അവൾ ചെയ്തു പോയതായിരിക്കും എന്ന് പറയുവാനോ അവളുടെ ഈ അവസ്ഥയിൽ ഒന്ന് അവളെ സംരക്ഷിക്കുവാനോ അവളെ ഒന്ന് രക്ഷിക്കുവാനോ ഒരു മനുഷ്യനും ആ കൂട്ടത്തിലില്ല അങ്ങനെ പ്രയാസപ്പെട്ട് തലകുനിഞ്ഞു നിൽക്കുന്ന ആ സ്ത്രീയുടെ മുഖത്തേക്ക് യേശു കർത്താവ് വന്ന് നോക്കുകയാ നോക്കിയ അനന്തരം അവൻ ഇപ്രകാരം കൂടി വന്നവരോട് കൂടി പറയുകയാ നിങ്ങളിൽ ആരെങ്കിലും പാപം ചെയ്യാത്തവരുണ്ടെങ്കിൽ അവളെ ആദ്യം കല്ലെറിയട്ടെ ഹല്ലേലൂയ കല്ലുമായി നിന്ന സകലരും കല്ലും കളഞ്ഞിട്ട് മടങ്ങി പോകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു നോക്കിയ പ്രിയ സഹോദരങ്ങളെ ആരും സഹായിപ്പാനില്ലാതെ ഹല്ലേലൂയ നിരാലംബയായി ആരും ആശ്വസിപ്പിക്കുവാനില്ലാതെ ആരും ഒന്നവളെ ആ വിഷയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനില്ലാതെ പ്രയാസപ്പെട്ട് ഭാരപ്പെട്ട് നിന്നേ അവൾക്ക് യേശു കർത്താവ് തുണയായി തീർന്നു എങ്കിൽ പ്രിയ ദൈവജനമേ ആരും സഹായിപ്പാനില്ലാതെ ആരും ആശ്വസിപ്പിക്കുവാനില്ലാതെ ആരും ഒന്ന് കരം പിടിച്ചുയർത്തുവാനില്ലാതെ നീ നിരാലംബയായി നിൽക്കുന്നുണ്ടോ നീ തനിച്ചു നിൽക്കുന്നുവോ നീ ഭാരപ്പെട്ടു പോകേണ്ട കർത്താവ് നിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് നിന്നെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും കാനാവിലെ കല്യാണ വീട്ടിലെ അവസ്ഥയും വ്യത്യസ്തമല്ല ഹല്ലേലൂയ ഒരു സമൂഹം മുഴുവൻ ആ കല്യാണ വീട്ടിൽ കൂടിയിട്ടുണ്ട് അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ വീഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീഞ്ഞ് തീർന്നു പോവുകയ ഒരു വിവാഹ വീട്ടിൽ ഹല്ലേലൂയ ഭക്ഷണം വിളമ്പുന്നത് തീർന്നു പോയാൽ കൂടി വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ കഴിയാതെ ആ കുടുംബം ആയിപ്പോയാൽ ആ ദേശത്ത് വളരെ അപമാനിക്കപ്പെട്ട രീതിയിൽ ആ കുടുംബം മാറിയേക്കാം ദേശത്ത് കല്യാണത്തിന് വിളിച്ചിട്ട് ഭക്ഷണം തരുവാൻ പോലും കഴിവില്ലാത്ത മനുഷ്യനെന്ന് പറഞ്ഞ് അപമാന ഭാരത്തിൽ ആ മനുഷ്യൻ ജീവിക്കേണ്ടി വന്നിരിക്കാം അങ്ങനെ അപമാന ഭാരത്തിൽ തലകുനിയേണ്ടുന്ന ആരും സഹായിപ്പാനില്ലാതെ ഒരാൾ പോലും അവനെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ അടുത്തേക്ക് ചെല്ലാതെ അവൻ ഭാരപ്പെട്ട് നിൽക്കുമ്പോൾ യേശു കർത്താവ് അവിടെ കടന്നു വരികയാണ് യേശു കർത്താവ് കടന്നു വന്ന് അവൻ ആവശ്യമുള്ള വീഞ്ഞ് ഹല്ലേലൂയ കൊടുത്ത് അവനെ ആശ്വസിപ്പിക്കുകയാണ് നോക്കിയേ ആ ദേശത്ത് നിന്ദിക്കപ്പെടേണ്ട പരിഹാസ പാത്രമായി തീരേണ്ട ആ മനുഷ്യന്റെ അടുക്കലേക്ക് കർത്താവ് കടന്നു വന്ന് അവനെ ആശ്വസിപ്പിക്കുകയാണ് പ്രിയ സഹോദര സഹോദരി തിരുവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയട്ടെ ആരും സഹായിപ്പാനില്ല എന്ന ഘട്ടം വരുമ്പോൾ നിങ്ങൾ യേശു കർത്താവിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്ക് ആരും നിങ്ങളെ ആശ്വസിപ്പിക്കുവാനില്ല എന്ന് ആരും നിങ്ങളെ ഈ വിഷയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനില്ല എന്ന് നിങ്ങൾ ഭാരപ്പെടുമ്പോൾ നിങ്ങൾ യേശു കർത്താവിന്റെ മുഖത്തേക്ക് നോക്ക് ആ യേശു കർത്താവ് കടന്നു വന്നത് ആരും സഹായിപ്പാനില്ലാത്തവരെ സഹായിപ്പാനാണ് നമ്മുടെ ചുറ്റുവട്ടത്ത് സഹായിപ്പാനുള്ളവരെ നോക്കി ആശ്വസിപ്പിക്കുവാനുള്ളവരെ നോക്കി ബന്ധുബലമുള്ളവരെ നോക്കി ഹല്ലേലൂയ സാമ്പത്തികമുള്ളവരെ നോക്കി അവരെല്ലാവരും ഉണ്ട് എനിക്ക് ആരുമില്ല എന്ന് നീ പറയരുത് എന്തെന്നാൽ അവനുള്ളതിനേക്കാൾ ഉപരി ഈ ലോകത്തെ ഉണ്ടാക്കിയ യേശു കർത്താവ് നിന്റെ അടുക്കലാണ് കടന്നു വന്നത് അവൻ നിന്റെ അടുക്കലുണ്ട് ഹല്ലേലൂയ ആ കർത്താവ് കടന്നു വന്നത് സാധാരണക്കാരനായ അധ്വാനിക്കുന്ന ഭാരം ചുമക്കുന്ന നിന്റെ അടുക്കലേക്ക് അത്രേ ആകയാൽ നീ ഒന്നുകൊണ്ട് ഭാരപ്പെട്ടു പോകേണ്ട ഒന്നുകൊണ്ട് പ്രയാസപ്പെട്ടു പോകേണ്ട ആരുമില്ലയോ യേശു കർത്താവ് നിനക്ക് കൂട്ടിനുണ്ട് ആരും നിന്നെ സഹായിപ്പാനില്ലയോ യേശു കർത്താവ് നിന്നെ സഹായിപ്പും ആരും നിന്നെ ആശ്വസിപ്പിക്കുവാനില്ലയോ യേശു കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കും ആരും നീ കിടന്ന് കിടക്കുന്ന ഇടത്തു നിന്ന് നിന്നെ ഒന്ന് കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുവാനില്ലയോ യേശു കർത്താവ് നിന്നെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കും ആകയാൽ ആ യേശു കർത്താവിന്റെ കയ്യിലേക്ക് നമ്മെ തന്നെ താഴ്ത്തി ഒന്ന് സമർപ്പിക്കാം ആരുമില്ലാത്തവർക്ക് യേശു കർത്താവ് സഹായകനായുണ്ട് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവേ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും ആശ്വാസമില്ലാതെ ഭാരപ്പെടുന്ന ഏകരായി പോയി എന്ന് ഭാരപ്പെടുന്ന പ്രിയ ദൈവജനമേ നീ പ്രയാസപ്പെടേണ്ട യേശു കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കുവാൻ നിന്റെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട് നീ അവന്റെ കയ്യിൽ നിന്നെ തന്നെ ഒന്ന് ഏൽപ്പിക്കുക കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ആമേൻ